ഈ പുളിയിഞ്ചി കാണുമ്പോൾ നാവിൽ കൊതി പറയണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് 15-20 ചെറിയുള്ളി, 5-6 പച്ചമുളക്, 1/2 കിലോ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പിന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു വലിയ വാളംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ പാൻ ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ച് അതിലേക്ക് 1.5 ടീസ്പൂൺ കടുക് ഇട്ടു, പിന്നെ ഒരു 1.5 ടീസ്പൂൺ ഉഴുന്നിട്ടു, പിന്നെ വറ്റൽമുളക് ചേർത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ആവശ്യത്തിന് കറിവേപ്പില ഇട്ടിട്ടുണ്ട്, കുറച്ച് അധികം ഇട്ടായിരുന്നു ഞാൻ. പിന്നെ മാറ്റി വെച്ച ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റി അതിലേക്ക് ഞാൻ മാറ്റി വെച്ച ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുത്തു. ഇഞ്ചി നന്നായിട്ട് മൂക്കണം. മൂത്ത് നല്ലൊരു ഡ്രൈ ആയിട്ട് വരുമ്പോഴേക്കും വേണം നമുക്ക് ബാക്കി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. മൂത്ത ഇഞ്ചിയിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചുക്ക് പൊടി, പിന്നെ അതുപോലെ തന്നെ കായപ്പൊടി, ഉപ്പ് പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തു. മസാല ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് വാളംപുളി ചേർത്ത് കൊടുത്തു. അപ്പോൾ പുളിവെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ ഒരു 3 കട്ട് ശർക്കര ഞാൻ അതിനകത്ത് ചേർത്ത് കൊടുത്തായിരുന്നു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് വറ്റിയൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല അടിപൊളി പുളിയിഞ്ചി റെഡി.